മകളെ, ജെറൂസലം 3 മിനിറ്റ് പ്രയർ ലൈനിലേക്ക് നമുക്ക് ഒരുമിച്ച് ചേരാം. ഈ സംഗമം കർത്താവിൻ്റെ കരങ്ങൾക്ക് കൈമാറ്റം ചെയ്യാം. ഓരോരുത്തരുടെയും പ്രത്യേകമായി നിയോഗങ്ങൾ വചനത്തിലൂടെ കർത്താവ് സാധിപ്പിച്ചു തരുന്നുണ്ട്. നമുക്കറിയാം, സന്തോഷപ്രദമായ കുടുംബത്തിന് ഏറ്റവും ആവശ്യമുള്ളത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹമാണ്, ലയമാണ്. സന്തോഷം നിറഞ്ഞൊരു ഭാര്യ, അഭിമാനമുള്ളൊരു ഭർത്താവ് കുടുംബത്തെ എന്തോരം സന്തോഷമാണ് വിതയ്ക്കുന്നത്, അല്ലേ? അതാണ് പ്രഭാഷകൻ്റെ പുസ്തകം 26-ാം അധ്യായം 2-3 വാക്യങ്ങളോട് പറയുന്നു. വിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നു, അവൻ സമാധാനത്തോടെ ആയുസ്സ് തികയ്ക്കും. മഹത്തായ ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാണ്. മകളെ, വിശ്വസ്തയായിരിക്കുന്ന ഒരു ഭാര്യ ഒരു കുടുംബത്തിന് അനുഗ്രഹമാണ്. എന്ന് പറഞ്ഞാൽ, സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മുമ്പിൽ തൻ്റെ ഭർത്താവിൻ്റെ കുറവുകൾ പറയാതിരിക്കുക, അതൊരു വിശ്വസ്തതയാണ്. കഠിനാധ്വാനം മാത്രം പോരാ കുടുംബജീവിതത്തെ വിജയിക്കാൻ. പിന്നെയോ, ജീവിതത്തിൽ വിശ്വസ്തതയും കഠിനാധ്വാനവും ആവശ്യമാണ്. ഉയർത്തപ്പെടുമ്പോഴും താഴ്ത്തപ്പെടുമ്പോഴും വിശ്വസ്തരായിരിക്കുക അതൊരു ഭാഗ്യമാണ്. തിരസ്കരിക്കപ്പെടുമ്പോഴും സ്വീകരിക്കപ്പെടുമ്പോഴും വിശ്വസ്തരായിരിക്കുക എന്തൊരു സൗഭാഗ്യമാണ്. അധികാരമുള്ളപ്പോഴും അത് നഷ്ടപ്പെടുമ്പോഴും വിശ്വസ്തരായിരിക്കുക. മനുഷ്യൻ്റെ മുമ്പിൽ മാത്രം വിശ്വസ്തരായാൽ പോരാ, ദൈവത്തിൻ്റെ മുമ്പിലും വിശ്വസ്തരായി ജീവിക്കുന്ന എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ. വരുന്ന ബന്ധുക്കളോടോ അതിഥികളോടോ അയൽക്കാരോടോ ജോലിക്കാരോടോ ഭർത്താവിൻ്റെ അന്തസ്സ് ഉയർത്തുക, അത് വിശ്വസ്തയായ ഭാര്യയ്ക്ക് സാധിക്കൂ. ഭർത്താവിൻ്റെ നേട്ടങ്ങളിൽ പങ്കുപറ്റുന്നതോടൊപ്പം തന്നെ കോട്ടങ്ങളിൽ കുറ്റപ്പെടുത്താതിരിക്കുക വിശ്വസ്തയായ ഭാര്യയുടെ ഗുണമാണ്. ഭർത്താവിന് കടമുണ്ടെന്ന് അറിഞ്ഞിട്ടും സാമ്പത്തിക ക്ലേശങ്ങളിൽ പരാതിപ്പെടാതെ ജീവിക്കുന്നത് ഉത്തമയായിരിക്കുന്ന ഭാര്യയുടെ ലക്ഷണമാണ്. ആശ്വാസപ്രദമായ രാത്രി, പ്രതീക്ഷാനിർഭരമായ പ്രഭാതം, സൽപ്രവർത്തികൾ നിറഞ്ഞ ദിവസം നൽകി അനുഗ്രഹിക്കണമേ. ഓരോ കുടുംബങ്ങളെയും കുടുംബത്തിലെ ആരോരും അറിയാത്ത രഹസ്യ ദുഃഖങ്ങളിലേക്കും രോഗപീഠകളിലേക്കും കർത്താവ് നീ കടന്നു വരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും ഓരോ കുടുംബങ്ങളോടും ഭാര്യ ഭർത്താക്കന്മാരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.